വെൽക്കം ടു മൂവി പ്രാൻ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്ന് എടുത്തത്. നീണ്ട 14 വർഷക്കാലം പൊതുവേദികളിൽ ഒന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം ഹൗ ഓൾഡ് ആർ യു എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്കോവറുകൾ എല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. പ്രായം 44 മഞ്ജുവിനെ കണ്ടാൽ അത്ര പ്രായം പറയില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴും യൗവനം നിലനിർത്തി മറ്റുള്ള യുവനടിമാരോട് കട്ടക്ക് ഏറ്റുപിടിച്ച് നിൽക്കുന്നത് മഞ്ജു എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഫിറ്റ്നസിന്റെ കാര്യത്തിലും മഞ്ജു മുന്നിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. ഇപ്പോഴതാ മഞ്ജുവിനെ കുറിച്ച് മാധ്യമപ്രവർത്തകൻ പല്ലശ്ശേരി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മഞ്ജുവും സൗബിനും പ്രധാന വേഷങ്ങളിലെത്തിയ വെള്ളരിപ്പട്ടണം എന്ന ചിത്രം കഴിഞ്ഞ ദിവസം റിലീസായിരുന്നു. ഇതിന് പിന്നാലെയാണ് പല്ലശ്ശേരി വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ഇതുവരെ മഞ്ജു ചെയ്യാത്ത തരം കഥാപാത്രമാണ് ആ സിനിമയിലെ രാഷ്ട്രീയം മാത്രമല്ല, എന്തുകൊണ്ട് മഞ്ജു ഇത്തരത്തിലൊരു കഥാപാത്രം ചെയ്യുന്നു എന്ന് ചിന്തിക്കണമെന്നും പല്ലശ്ശേരി പറയുന്നു. തമിഴ്നാട്ടിൽ MGR നിരവധി രാഷ്ട്രീയ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പായിരുന്നത് കേരളത്തിലാണെങ്കിലും സുരേഷ് ഗോപി, ഗണേഷ് കുമാർ, ഇന്നസെന്റ്, മുകേഷ് എന്നിവരും രാഷ്ട്രീയക്കാരായി വേഷമിട്ടിട്ടുണ്ട്. അവർ യഥാർത്ഥത്തിലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയവരാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ കാര്യമെടുത്താൽ സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മഞ്ജു ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ വേണ്ടി സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടി സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പരിമിതികളുണ്ട്. ഈ പരിമിതികളെ മറികടക്കാൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടതില്ലേ എന്നും പലരും ചോദിച്ചു തുടങ്ങി. മുമ്പും പല പാർട്ടിക്കാരും മഞ്ജുവിനെ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. BJP അടക്കമുള്ള പാർട്ടികൾ, CPM അടക്കമുള്ള പാർട്ടിക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോഴെങ്കിലും തനിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് മഞ്ജു വാര്യർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഏത് പാർട്ടിക്കാർ ഏത് പരിപാടിക്ക് വിളിച്ചാലും മഞ്ജു പങ്കെടുക്കാൻ പോകാറുണ്ട്. രാഷ്ട്രീയത്തിന്റെ ശക്തി കൂടുതൽ മനസ്സിലാക്കിയത് നടിപീഡന കേസ് മുതലാണ്. മഞ്ജു വാര്യർ അടക്കമുള്ള നടിമാർ ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയിരുന്നു. അങ്ങനെ ഇടപെടുമ്പോൾ അവർക്ക് പല പരിമിതികളുമുണ്ട്. പല കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാളാണ് സംരക്ഷിക്കാൻ നിരവധി പേരാണ് രംഗത്തെത്തിയത്. അപ്പോഴും പിണറായി വിജയനെടുത്ത നിലപാടാണ് അവിടെ ശക്തമായി നിന്നത്. ഈ വേളയിലാണ് മഞ്ജുവിന് രാഷ്ട്രീയത്തിന്റെ ശക്തി ബോധ്യപ്പെടുന്നത്. മഞ്ജുവിന്റെ പുതിയ സിനിമ കണ്ടാൽ മഞ്ജു രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണെന്ന് ആർക്കും തോന്നുന്നില്ല. എന്നാൽ മഞ്ജുവിനോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് മഞ്ജുവിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയാണ് ഇതെല്ലാം എന്നാണ്. താൻ രാഷ്ട്രീയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ മൗനസമ്മതമാണ് ഈ ചിത്രമെന്ന് പല്ലശ്ശേരി പറയുന്നു. എന്നാൽ ഏത് പാർട്ടിയിലേക്കായിരിക്കും എന്നുള്ള കാര്യം പല്ലശ്ശേരി പറയുന്നില്ല. സ്ത്രീകൾക്കും അശ്രണർക്കും വേണ്ടിയാണ് മഞ്ജു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തെത്തുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. MetroMatinee.com. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.